ഹലോ നമസ്കാരം വെൽക്കം ടു രേഷ്മ സാപ്പി ലാൻഡ് എല്ലാവരും സുഖമായും സേഫ് ആയിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു ആദ്യം തന്നെ പറയട്ടെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഈദാശംസകൾ ഈദായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു മട്ടൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള മട്ടൻ ബിരിയാണി ഒന്നുമല്ല സിമ്പിളായിട്ടുള്ളൊരു മട്ടൻ ബിരിയാണിയാണ് അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം അതിന് മുന്നേ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കാനും മറന്നു പോവല്ലേ ഇനി നമുക്ക് ഈ മട്ടൻ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത് അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ എല്ലോട് കൂടിയിട്ടുള്ള പീസാണ് എടുത്തിട്ടുള്ളത് അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും ഇവിടെ ഞാനൊരു 3 ഗ്ലാസ് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നിട്ട് നമ്മുടെ മട്ടൺ ഇട്ട് ഇതിലിട്ട് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ എളുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ചെയ്താലും മതി വെള്ളം നന്നായിട്ട് ചൂടാവുമ്പോൾ മട്ടൺ ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരുന്നത് എങ്ങനെയായാലും മട്ടൺ വേവുമ്പോൾ അതിൽ നിന്നും കുറേശ്ശായിട്ട് വെള്ളം ഇറങ്ങുമല്ലോ പിന്നെ ആ ഒരു വെള്ളത്തിൽ കിടന്ന് തന്നെ ഇതങ്ങ് കുക്കായിക്കോളും അതുപോലെ തന്നെ ഒരുപാടങ്ങ് കുക്കാവേണ്ട ആവശ്യമില്ല ഒരു 3/4 വേവ് മതിയാവും കേട്ടോ ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യണം ഏകദേശം ഇത് കുക്കാവാനായിട്ട് 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ട് അപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞു മട്ടൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട് ഒരുപാടും കുക്കായിട്ടൊന്നുമില്ല ഒരു 3/4 വേവായിട്ടേ ഉള്ളൂ ഇനി ഇതിൽ നിന്ന് മട്ടൺ ഒന്ന് മാറ്റിയെടുക്കണം പിന്നെ ഈ വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഒരു വെള്ളത്തിലാണ് അരി വേവിച്ചെടുക്കാൻ പോകുന്നത് കണ്ടില്ലേ മട്ടൺ നന്നായിട്ട് കുക്കായിട്ടുണ്ട് ഈ ഒരു പാകം മതിയാവും ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതൊന്ന് ചൂടായി വന്നപ്പോൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി അതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത് ഞാനിവിടെ 6 സവാളയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഈ സവാളയെന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം സവാളയെന്ന് വഴന്നു വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ ഇനി ഇതിൻ്റെ എല്ലാം പച്ചമുളം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കാമേ ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമുളം മാറണം അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം അതിനുശേഷം നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം ഇനി ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന മട്ടൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ മസാലയായിട്ട് മട്ടൺ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി ഇതിലേക്ക് നേരത്തെ മട്ടൺ വേവിച്ച ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം അതൊരു 2 ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം
15 മിനിറ്റ് കഴിഞ്ഞു. ഞാനിവിടെ ഒരു 4.25 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടി ഒന്ന് ചൂടായി വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. 3 ഗ്ലാസ് ബസ്മതി റൈസാണ് ഞാനിവിടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. കുതിർത്തൊന്നും വെച്ചിരുന്നില്ല കേട്ടോ. അരി അളന്നെടുക്കുന്ന കപ്പിൽ വേണം വെള്ളം കൂടി അളന്നെടുക്കാനായിട്ട്. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ 4.25 ഗ്ലാസ് വെള്ളം ചേർത്ത് എന്തെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ മട്ടൺ വേവിക്കാനായിട്ട് ഇട്ടപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വെള്ളം 2 ഗ്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 1/2 ഗ്ലാസും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 6.25 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്യാനും മറക്കരുത്. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇവിടെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അരിയൊന്നും ഒരുപാടങ്ങ് കുക്കായിട്ടില്ല. ബിരിയാണി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഈ വർഷത്തെ ഈദ് എല്ലാവരും വീട്ടിൽ തന്നെ ഇരുന്ന് ആഘോഷിക്കാനായിട്ട് നോക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഒന്നുകൂടി എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഈദ് ആശംസകൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.